ആമസോണിൻ്റെ ഒരു പാഴ്സലാണിത്. ഞാൻ ഓർഡർ ചെയ്തതാണ് ആമസോണിൽ മൈക്ക്. അപ്പോൾ നമുക്കതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ്. മൈക്ക് എങ്ങനെയുണ്ടെന്ന്, ഇതിനു മുമ്പ് ഞാൻ ഒരുപാട് മൈക്ക് ഇങ്ങനെ ടെസ്റ്റ് ചെയ്തു, ഒരുപാടില്ല, ഒരെണ്ണം ഞാൻ വാങ്ങി നോക്കി. അപ്പോൾ അത് സുഖമില്ല. ഇനിയിപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് നമ്മൾ എന്താ യൂട്യൂബ് കോർണർ ചാനലില്ലേ, അവർ പറഞ്ഞിട്ട് അവർ ലിങ്ക് കൊടുത്തിരുന്നു അവരുടെ വീഡിയോയിൽ. അപ്പോൾ ഞാൻ ആ ലിങ്കിൽ പോയി നോക്കി വാങ്ങിയതാണ് കേട്ടോ. അതെങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്. അവർ പറഞ്ഞത് നല്ല മൈക്കാണെന്ന് അവർ ടെസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞു. ഇനി ഇത് എൻ്റെ ഫോണിൽ ഇത് ശരിയാവുമോ നോക്കാം. തുറക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര, ഇതിപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അവർക്ക് നമ്മൾ തിരിച്ചു കൊടുക്കണ്ടേ. തിരിച്ചു കൊടുക്കുന്ന സമയത്ത് കത്തിരിക്കൊക്കെ വേണ്ടിയിരുന്ന അതാണ് തുറക്കാൻ. കത്തിരിക്കില്ലാതെ ഞാൻ നിറം നിർമ്മണം ചെയ്യേണ്ടി മെനക്കെടാക്കേണ്ടത്. ഒരു എന്തിട്ടിട്ടാ ഇങ്ങനെ ഒട്ടിച്ചേർന്ന അറിയേ. കൈ വേദനിക്കാം. ഇതിപ്പോൾ നമുക്ക് റിട്ടേൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനെ നല്ല തമ്പത്തിൽ പൊട്ടിച്ചു കൊടുക്കണം. ഇപ്പോൾ എൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ അവസ്ഥയില്ല. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ അതിൻ്റെ അവസ്ഥ. എൻ്റെ കയ്യിലൊട്ടിയെന്നൊക്കെ ഭയങ്കര ഒരു ഗംഭീരം പശയാണ്. ഇങ്ങനെ ഒരു പണക്കിഴി പോലെ ഒരു സാധനമാണ് കിട്ടുക, അറിയാമല്ലോ നിങ്ങൾക്കൊക്കെ. നിങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും. അതിൻ്റെ കൂടെ ഒരു കടലാസ് ഉണ്ട്. അതതിൻ്റെ ബില്ലാണ്, ഒക്കെ കൂടെ കിട്ടുന്നത്. ഇതിൻ്റെ എം ആർ പി 1119 ആയിട്ടാണ്. പക്ഷേ നമുക്കിത് 500 സംതിങ് ആണ് ഇതിൻ്റെ വില. ഒരു പൂച്ച അത് കൂടെ കടന്ന് ഓടുന്നുണ്ട് കേട്ടോ. ഇവിടെ സ്ഥിരതാമസമാണ് ആൾ. ഇതിനകത്തു നിന്ന് കിട്ടിയതാണേ, ഞാനൊന്നുമില്ല കാര്യ. അടിപൊളി ബാഗ്, പണക്കിഴി ആംപ്യൂട്ട് ചെയ്യുന്ന പേരൊക്കെയുണ്ട്. അപ്പോൾ ഇതാണ് ഇതിന് കിട്ടിയത്. ഇങ്ങനൊരു മൈക്ക്, നല്ല ലെങ്ത്ത് ഉള്ള കേബിളാണ്. ഇത് തുറന്ന് ഞാൻ കാണിച്ചത്. പിന്നെ രണ്ട് കണക്റ്റിംഗ് കേബിൾസ് ഉണ്ട്. ഇങ്ങനെ പച്ചയും ചുവപ്പും. ഇത് കണക്റ്റാണ്, കണക്റ്ററാണെന്ന് തോന്നുന്നു.
ഇത്രയും നീളമുണ്ട് കേട്ടോ. അപ്പം ഞാൻ കാണിക്കുന്നു. അറ്റത്ത് കൊടുത്താൽ ഒരു പിന്നെ ഇതാണ് സംഭവം. പിന്നെ ഒരു ബുക്ക്ലെറ്റിൻ്റെ ഒരു ബുക്ക്ലെറ്റിൻ്റെ ഈ ബുക്ക്ലെറ്റിൽ എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ള ബുക്ക്ലെറ്റിൽ ഇങ്ങനെ ഓരോ സംഭവങ്ങൾ ക്യു ആർ കോഡ് ഇങ്ങനൊരു ബുക്ക്ലെറ്റ് ഉണ്ട്. ഇതിൽ നോക്കിയിട്ട് ഇത് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. സ്മാർട്ട് ഫോണിന് എങ്ങനെയത് വാറണ്ടി രജിസ്ട്രേഷന് ബാർ കോഡ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നോക്കിയിട്ടാണ് സ്കാൻ ദ ക്യു ആർ കോഡ് ബിലോ ടു ഗെറ്റ് ദ ലിങ്ക് ഓഫ് ദ വാറണ്ടി രജിസ്ട്രേഷൻ ഫോൺ. ഇതിൽ നമ്മൾ ക്യു ആർ കോഡ് നോക്കി സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ വാറണ്ടി രജിസ്ട്രേഷൻ ഫോം ഇതിൽ നമുക്ക് കിട്ടും. നമ്മളത് ഫില്ല് ചെയ്യാം. ഫില്ല് ചെയ്തിട്ട് അവർക്ക് അയക്കാം. വാറണ്ടി ഈസ് ടു ബി രജിസ്റ്റേർഡ് വിത്തിൻ 72 അവേഴ്സ് ഓഫ് ദ ഡെലിവറി ഓഫ് ദ പ്രോഡക്റ്റ്. സാധനം വാങ്ങിയിട്ട് 72 മണിക്കൂറിനുള്ളിൽ നമ്മൾ ഇതിൻ്റെ ഫോം വാറണ്ടി രജിസ്ട്രേഷൻ ഫോം ഫില്ല് ചെയ്ത് അവർക്ക് കൊടുക്കണം. ഇല്ലെങ്കിൽ അത് ആ വാറണ്ടി നമുക്ക് നഷ്ടപ്പെടും എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇതൊക്കെ നോക്കിയിട്ട് വേണം പഠിക്കാൻ, ചെയ്തു നോക്കാൻ. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഉള്ളിലെ സംഭവങ്ങൾ. ഇനി ഇത് ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട് സൗണ്ട് ക്വാളിറ്റി എന്ന് ഞാൻ പറയാം. ആംപ്യൂട്ടേവിൻ്റെ യു ലാവ്ലിയർ മൈക്രോഫോൺ. ഇതാണ് പ്രോഡക്റ്റ് പേര്. ലാവ്ലിയറിൻ്റെ ഫോൺ തന്നെയാണ് ലാവ്ലിയർ മൈക്രോഫോൺ. അപ്പം ഞാനിപ്പോൾ സംസാരിക്കുന്നത് മൈക്കിലാണ്. നമുക്ക് ആ മൈക്കിൻ്റെ സൗണ്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ സംസാരിക്കുന്നത് ആ മൈക്കിലാണ്. അത്യാവശ്യം സൗണ്ട് ഉണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. ഒരുപാട് ഗംഭീരൻ സൗണ്ട് എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. എന്നാലും അതില്ലാതെ കേൾക്കുമ്പോഴും മൈക്ക് വെച്ചിട്ട് കേൾക്കുമ്പോഴും വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളും കൂടെ അഭിപ്രായം പറയണം. സൗണ്ട് ഇല്ലയെന്നുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കും ഞാൻ 7 ദിവസത്തിനകം. പക്ഷേ എനിക്ക് തോന്നിയത് സൗണ്ട് ഉണ്ടെന്നാണ്. പക്ഷേ ഇതിൻ്റെ ശരിയായത് അറിയണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ മൈക്ക് ഓഫ് ചെയ്ത് കാണിച്ചു തരാം. ഞാനതിൻ്റെ പിന്നെ അഴിച്ചു. അപ്പോഴാണ് സംസാരിക്കുന്നത്. മൈക്ക് ഇല്ലാതെയാണ് ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഇതാണ് മൈക്ക് ഇല്ലാതെ ഉള്ള ശബ്ദം. ഇനി നമുക്ക് വീണ്ടും കുത്തി നോക്കാം. അപ്പോൾ വ്യത്യാസമല്ലേ? ഞാനത് വീണ്ടും കുത്തി. ഇപ്പോൾ ആ സൗണ്ട് വ്യത്യാസം ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും അല്ലേ. അപ്പോൾ പിന്നെ അതിവിടെ കുത്തുന്നതിൻ്റെ രീതി ശരിയായില്ലെങ്കിലും വോയിസിന് വ്യത്യാസം ഉണ്ടാവും. ഞാൻ കുത്തിയ രീതി ശരിയായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതങ്ങനെയാണ് മൈക്കിൻ്റെ വിശേഷം. പിന്നെ ഒന്ന് പറയാനുള്ളത്, ഈ മൈക്ക് എൻ്റെ ഫോണിൽ സ്യൂട്ടാവുന്നില്ല. എൻ്റെ ഫോണ് ലാവയാണ്. ലാവയിലിത് സ്യൂട്ടാവുന്നില്ല. അച്ഛൻ്റെ സാംസങ് ടാബിലാണ് ഞാനിപ്പോൾ അത് കുത്തിയിട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൽ സ്യൂട്ടാവുന്നുണ്ട്. മറ്റേതിൽ ഞാൻ ഓപ്പൺ ക്യാമറ എന്നുള്ള ആപ്ലിക്കേഷൻ ഒക്കെ ഉപയോഗിച്ചിട്ട് നോക്കി, എന്നിട്ടും പറ്റുന്നില്ല. അപ്പം ഞാൻ അച്ഛൻ്റെ ടാബിൽ നോക്കി. അപ്പം ഇനി ഇതിൻ്റെ, ഞാൻ ഇത് ആമസോണിൽ നിന്നല്ലേ വാങ്ങിയത്, ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാൻ പറ്റിയാൽ ഇടാം ഞാൻ.
528 രൂപ മറ്റോ ആയുള്ളൂ ഇതിന്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. നല്ല മൈക്കാണെന്ന് എനിക്ക് തോന്നുന്നു, ലാവ്ലിയർ ആണ്. അപ്പോൾ അത്രയേ ഉള്ളൂ, മൈക്ക് വീഡിയോ ആണ് ഇന്നത്തെ അൺബോക്സിങ്ങും ഇതൊക്കെ ആയിട്ട്. കമൻറ്റ് ചെയ്യണം കേട്ടോ, സൗണ്ടിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യണം. സൗണ്ട് പോരാ എന്നാണ് അഭിപ്രായമെങ്കിൽ ഞാനിത് റിട്ടേൺ അടിക്കുക നിവൃത്തിയുണ്ടാവുള്ളൂ. പിന്നെ എൻ്റെ ഫോണിലേക്ക് ഇത് സ്യൂട്ടാവാൻ, അതിലിനി വേറെ എന്തെങ്കിലും സെറ്റിങ്സിൽ ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഓപ്പൺ ക്യാമറ ഉപയോഗിച്ചിട്ടൊക്കെ ഞാൻ ചെയ്തു, അതല്ലാതെ വേറെ എന്തെങ്കിലും സെറ്റിങ്സ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ അത് ഒന്ന് കമൻറ്റ് ചെയ്യുക, എനിക്ക് പറഞ്ഞു തരാം. അപ്പോൾ അത് ഉപകാരമാകും എനിക്ക്, എൻ്റെ ഫോണിൽ തന്നെ ഇത് ഉപയോഗിക്കാൻ പറ്റണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ അത് സാധിച്ചാൽ നല്ലതാണ്. അപ്പോൾ അതിനെന്തെങ്കിലും ടെക്നിക്ക് ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ മൈക്ക് വീഡിയോ. കുറച്ച് ദൂരം മാറി നിന്നിട്ട് നമ്മൾ ഇതിൻ്റെ സൗണ്ട് ഒന്ന് ടെസ്റ്റ് ചെയ്യണം കേട്ടോ. നേരത്തെ അടുത്ത് നിന്നിട്ടല്ലേ നേരത്തെ ടെസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇപ്പോഴത്തെ ദൂരം മാറി നിന്നിട്ട് അപ്പോൾ എങ്ങനെയുണ്ട് സൗണ്ട് ക്വാളിറ്റി എന്ന് അറിയാൻ ശ്രമിച്ച് നോക്കിയതാണ്. കുഴപ്പമില്ലാത്ത സൗണ്ട് കിട്ടുന്നുണ്ട്, നിങ്ങൾക്കും അത് ഫീൽ ചെയ്യുന്നില്ലേ. ഇനി ഇത് ഞാൻ ദൂരം മാറി മൈക്ക് ഇല്ലാതെ നിങ്ങൾക്ക് കാണിച്ചു തരാം, അപ്പോൾ അറിയാം അതിൻ്റെ വ്യത്യാസം. അപ്പോൾ അപ്പോഴേ നമുക്കത് മനസ്സിലാവും. ഇപ്പം ഞാൻ മൈക്ക് അവിടുന്ന് മാറ്റി എന്നിട്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. അപ്പോഴും ആ ഒരു വ്യത്യാസം മനസ്സിലായില്ലേ ഇപ്പോൾ. അപ്പോൾ നമ്മുടെ മൈക്ക് ഇതിൽ കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇടണം എങ്ങനെയുണ്ട് സംഭവം എന്ന്. അപ്പോൾ ശരി, ടാറ്റ, ബൈ ബൈ.